നമസ്കാരം. മാർത്തോമ സഭയിലെ വലിയ മെത്രാപ്പൊരുത്ത മാർ ക്രിസോസ്റ്റം കുമ്പനാട് ഫെലോഷിപ്പ് ആശുപത്രിയിൽ ക്രൂരപീഡനം അനുഭവിക്കുകയാണ് എന്ന് കാണിച്ച് സഭാധ്യക്ഷൻ ജോസഫ് മാർത്തോമയ്ക്ക് പരാതി നൽകിയ ഡ്രൈവർ എബി ജെ എബ്രാഹാമിനെതിരെ എസ് പിക്ക് പരാതി. സോഷ്യൽ മീഡിയയിലൂടെ ആശുപത്രിയെയും തന്നെയും അപകീർത്തിപ്പെടുത്തിയെന്ന് ആരോപിച്ച് ഫെലോഷിപ്പിന്റെ അഡ്മിനിസ്ട്രേറ്റർ ടി പി ഫിലിപ്പാണ് പരാതി നൽകിയിരിക്കുന്നത്. ജൂലൈ 31 വലിയ മെത്രാപ്പൊലീത്തയുടെ ഡ്രൈവർ സ്ഥാനത്തുള്ള എബിയുടെ സേവനം അവസാനിപ്പിക്കാൻ സഭാ സിനഡും സെക്രട്ടേറിയറ്റും തീരുമാനിച്ചിരുന്നു. ഈ വിവരം അദ്ദേഹത്തെ അറിയിച്ചത് സഭാ സെക്രട്ടറി റെവറന്റ് കെ ജി ജോസഫാണ്. അതിനുശേഷം എബി തനിക്കും കുമ്പനാട് ഫെലോഷിപ്പ് ആശുപത്രിക്കുമെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചുവെന്ന പരാതിയിൽ പറയുന്നുണ്ട്. ലോകമെമ്പാടും ഈ തെറ്റായ വിവരങ്ങൾ വ്യാപിച്ചു കഴിഞ്ഞു. എബി എബ്രഹാം മദ്യപനാണ്. പലപ്പോഴും ഇയാളെ മദ്യപിച്ച് ലക്കുകെട്ട നിലയിൽ ആശുപത്രിക്കുള്ളിൽ നിന്ന് താൻ തന്നെ പിടികൂടിയിട്ടുണ്ട്. പലപ്പോഴും വലിയ മെത്രാപ്പൊലീത്തയോട് അയാൾ തട്ടിക്കയറിയിട്ടുമുണ്ട്. അദ്ദേഹത്തെ കാണാൻ വരുന്നവരിൽ നിന്ന് നിർബന്ധിത പണപ്പിരിവും നടത്തിയിട്ടുണ്ട്. അപമര്യാദയായ പെരുമാറ്റത്തിന്റെ പേരിൽ പലപ്പോഴും താൻ അയാളെ ശകാരിച്ചു. അതുകൊണ്ടാണ് ഇയാൾ ഇപ്പോൾ തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് എന്നാണ് വാദം. എ ബിയുടെ പ്രസ്താവനയിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റും ദുരുദ്ദേശത്തോടുകൂടിയുള്ളതും അപകീർത്തികരവുമാണ്. ഇയാൾ തന്നെ അപമാനിക്കുന്നതിന് സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം എബിയുടെ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് സഭയിലെ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. വലിയ തിരുമേനിക്ക് കുമ്പനാട് ഫെലോഷിപ്പിൽ നല്ല പരിചരണം ലഭിക്കുന്നില്ല എന്നും എബി നൽകിയ പരാതി പരിശോധിക്കാൻ സഭാ നേതൃത്വം തയ്യാറാകണമെന്നുമാണ് ആവശ്യം. രാജ്യം ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മാർത്തോമ വലിയ മെത്രാപ്പൊലീത്ത മാർ ക്രിസോസ്റ്റം കുമ്പനാട് ഫെലോഷിപ്പ് ആശുപത്രിയിൽ അനുഭവിക്കുന്നത് കൊടിയ പീഡനമെന്നായിരുന്നു സന്തത സഹചാരിയും ഡ്രൈവറുമായ എബി ജെ എബ്രഹാം വെളിപ്പെടുത്തിയത്. ഇത് വലിയ വിവാദമായിരുന്നു. ഇക്കാര്യം തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടി എബി മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർത്തോമയ്ക്ക് പരാതിയും നൽകിയിരുന്നു. മാർച്ച് 14 മുതൽ തന്നെ വലിയ മെത്രാപ്പൊലീത്തയിൽ നിന്നും സഭ അകറ്റിയിരിക്കുകയാണ് എന്ന് എബി പരാതിയിൽ പറയുന്നുണ്ട്. ഗുരുതരവും ഞെട്ടിക്കുന്നതുമായ വെളിപ്പെടുത്തലാണ് എബി നടത്തിയത്. 14 വർഷമായി മാർ ക്രിസോസ്റ്റത്തിന്റെ സന്തത സഹചാരിയായിരുന്നു എബി. തിരുമേനിക്ക് വേണ്ടത് എന്താണ് എന്ന് ഒരു നോട്ടം കൊണ്ട് അറിയാവുന്ന ഇയാൾ, തിരുമേനി AC റൂമിൽ കിടക്കുമ്പോൾ നിലത്ത് പായ വിരിച്ച് എബി ഉണ്ടാകും. രാത്രിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടായി കയ്യിലിരിക്കുന്ന വടി കൊണ്ട് എബിയെ ഒന്ന് കുത്തും. എബിക്ക് അറിയാം എന്താണ് നൽകേണ്ടത് എന്ന്. ഒരു വർഷമായി കുമ്പനാട് ഫെലോഷിപ്പ് ആശുപത്രിയിലെ 42 നമ്പർ സ്യൂട്ട് റൂമിലാണ് തിരുമേനിയെ കിടത്തിയിരിക്കുന്നത്. യാത്ര ചെയ്യാനും മറ്റും ബുദ്ധിമുട്ടുള്ള തിരുമേനിക്ക് 102 വയസ്സ് കഴിഞ്ഞു. തിരുമേനിയുടെ കാര്യത്തിൽ ആർക്കും ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് എബി പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. എബിക്ക് പകരം ഒരാളെ തിരുമേനിയെ ശുശ്രൂഷിക്കാൻ സഭ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അയാൾക്ക് തിരുമേനിയുടെ ആവശ്യങ്ങൾ ഒന്നും അറിഞ്ഞു ചെയ്യാനും കഴിയുന്നില്ല. തിരുമേനിയെ കാണാൻ വരുന്ന VIPകളെയോ പുരോഹിതന്മാരെയോ അറിയുന്നില്ല. ഫാനും AC ഇട്ട് വേണം തിരുമേനിക്ക് കിടക്കാൻ. ഇപ്പോൾ കൂട്ടത്തിലുള്ള അയാൾക്ക് തണുപ്പത്ത് കിടക്കാൻ വയ്യ. അയാൾ മറ്റൊരു മുറിയിലാണ് കിടപ്പ്. രാത്രിയിൽ തിരുമേനിക്ക് എന്ത് വന്നാലും ഇയാൾ അറിയാനും പോകുന്നില്ല എന്നും വാദമുണ്ട്.